بسم الله الرحمن الرحيم الحمد لله رب العالمين والصلاة والسلام على أشرف الأنبياء وسيد المرسلين نبينا محمد وعلى آله وصحبه أجمعين أما بعد تنبيه വന്നിട്ടുള്ള ചോദ്യം നിക്കാഹിന് മഹർ ആയി നിശ്ചയിക്കുന്ന സ്വർണാഭരണം വരൻ വധുവിനാണോ വലിയനാണ് അഥവാ ഈ പെൺകുട്ടിയുടെ നവവധുവിൻ്റെ രക്ഷാധികാരിക്കാണോ കൈമാറേണ്ടത്? പല സ്ഥലങ്ങളിലും വധുവിൻ്റെ കഴുത്തിൽ ജനമധ്യത്തിൽ വെച്ച് കെട്ടിക്കൊടുക്കുന്ന അവളുടെ കഴുത്തിൽ കെട്ടിക്കൊടുക്കുന്ന രീതികൾ കാണുന്നു. ഇതിന് അപാകതയുണ്ടോ? സഹോദരങ്ങളെ, മുമ്പ് കാലഘട്ടങ്ങളിലൊക്കെ ഈ വിവാഹ സമയത്ത് സ്ത്രീക്ക് നിർബന്ധമായും ലഭ്യമാകേണ്ട മഹർ, മഹറിന് വിശുദ്ധ ഖുർആൻ സ്വദാഖ് എന്ന് പ്രയോഗിച്ചിട്ടുണ്ട്, ഉജൂർ എന്ന് പ്രയോഗിച്ചിട്ടുണ്ട്, മഹർ എന്ന് നമ്മൾ ധാരാളമായിട്ട് പ്രയോഗിച്ചു വരുന്ന സംഗതിയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള മഹർ, അത് പെൺകുട്ടികൾക്ക് അഥവാ ഈ കല്യാണത്തിന് തയ്യാറാകുന്ന വധു നവവധുവിന് നൽകാതെ അത് തീർച്ചയായിട്ടും രക്ഷിതാക്കൾ, വലിയ പെൺകുട്ടിയുടെ പിതാവ് അതല്ലെങ്കിൽ പിതാവില്ലെങ്കിൽ ഉത്തരവാദപ്പെട്ട ആളുകൾ പൂർണ്ണമായിട്ട് ആ മഹർ എടുത്ത് അവരത് ഉപയോഗിക്കുകയും ഈ പെൺകുട്ടിക്ക് അഥവാ നവവധുവിന് ഒന്നും തന്നെ കൊടുക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അങ്ങനെയാണ് പരിശുദ്ധ ഖുർആനിലെ വാ ആതുന്നിസ്സുദുഖാത്തിഹിന്ന നിഹ്ല എന്നുള്ള ആയത്തൊക്കെ അവതീർണമാകുന്നത്. സൂറത്തു നിസാ 4-ാം അധ്യായത്തിൻ്റെ ആരംഭത്തിൽ നമുക്ക് ആ വചനം കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ കല്യാണം കഴിക്കുന്ന വ്യക്തി തൻ്റെ നവവധുവിനാണ് ആ സ്വദാഖ് അഥവാ മഹർ നൽകേണ്ടത്, അവളാണ് ആ മഹറിൻ്റെ ഉടമസ്ഥ എന്നാണ് ആ വചനം വളരെ വ്യക്തമായി നമ്മളെ പഠിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും കല്യാണം കഴിക്കുമ്പോൾ ആ വധുവിന് നൽകേണ്ടുന്ന പിന്നെ മൂല്യമാണ് ഈ മഹർ എന്ന് പറയുന്നത്. അതിൻ്റെ ഉടമസ്ഥാവകാശം ആ സ്ത്രീക്കാണ്. ആ സ്ത്രീക്ക് ആവശ്യപ്പെടാം എനിക്കിന്ന മഹർ വേണം എന്ന് പറയാം, അല്ലെങ്കിൽ വിവാഹ സമയത്ത് മറ്റുള്ള ആളുകൾ പറയുന്ന മഹർ അത് സംതൃപ്തിയില്ല എങ്കിൽ അത് പോരാ എന്നൊക്കെ പറയാനുള്ള സ്വാതന്ത്ര്യം തീർച്ചയായിട്ടും ഈ സ്ത്രീക്കുണ്ട്. അപ്പോൾ ചുരുക്കത്തിൽ വിവാഹ സമയത്ത് ഈ ആഭരണം ആരെയാണ് ഏൽപ്പിക്കേണ്ടത് എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും വധുവിനെ ഏൽപ്പിക്കാം. വധുവിനെ ഏൽപ്പിക്കാം, അല്ലെങ്കിൽ വധു ചുമതലപ്പെടുത്തിയിട്ടുള്ള ഉത്തരവാദിത്വ ബോധമുള്ള അവരുടെ വക്കീൽ തീർച്ചയായിട്ടും ഇവിടെ വലിയ അത് പിതാവാകാം, പിതാവില്ലെങ്കിൽ തൻ്റെ സഹോദരനാകാം, മകനാകാം. അപ്പോൾ അങ്ങനെ ആരാണ് എങ്കിൽ അവരെ ഏൽപ്പിക്കുന്നതിന് വിരോധമില്ല എന്നുള്ളതാണ്. മഹാനായിട്ടുള്ള ഇമാം ഇബ്നു ഖുദാമ അൽ മഖ്ദസി അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായ അൽ മുഗനി എന്ന് പറയുന്ന കിതാബിൽ രേഖപ്പെടുത്തുന്നത് ഫഇൻകാനത്ത് റഷീദ, വിവാഹ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഈ സ്ത്രീ വിവേകമതിയാണ് എങ്കിൽ ലം യബ്ര ഇല്ലാ ബിത്തസ്ലീമി ഇലൈഹ, ഈ മഹർ അവളെ ഏൽപ്പിക്കാതെ ശരിയാവുകയില്ല. ഔ ഇലാ വക്കീലിഹ, ഇനി ആ അവൾ ചുമതലപ്പെടുത്തിയിട്ടുള്ള ഒന്നുകിൽ അവൾക്ക് നൽകുക തീർച്ചയായും, ഇനി അതിന് സാധ്യമാകാതെ വന്നാൽ അവൾ ചുമതലപ്പെടുത്തിയിട്ട് ഉള്ള വക്കീലിനെ ഏൽപ്പിക്കുക എന്നാണ്. വലാ യബ്ര ബിത്തസ്ലീമി ഇലാ അബീഹ വലാ ഇലാ ഗൈരിഹി, അപ്പോൾ അവളുടെ സമ്മതമോ അല്ലെങ്കിൽ അവൾക്ക് തൃപ്തിയോ ഇല്ലാതെ അവൾക്ക് ഇഷ്ടമില്ലാത്ത പിന്നെ പിതാവാണെങ്കിൽ പിതാവിൻ്റെ അടുത്ത് കൊടുത്താൽ ചിലപ്പോൾ അത് കിട്ടൂല എന്നുള്ള ഒരു സാഹചര്യമാണെന്ന് വിചാരിക്കുക. എത്രയോ രക്ഷിതാക്കൾ അങ്ങനെയുണ്ട്, ഈ മഹറൊക്കെ എടുത്ത് ഉപയോഗിക്കുന്ന ആളുകളുണ്ട് പെട്ടെന്ന്. അപ്പോൾ അങ്ങനെയുള്ള പിതാവിനോ അതല്ലെങ്കിൽ മറ്റുള്ള ആളുകൾക്കോ ഇത് നൽകിയാൽ ശരിയാവുകയില്ല എന്ന് മഹാനായിട്ടുള്ള ഇമാം ഇബ്നു ഖുദാമ അൽ മഖ്ദസി അദ്ദേഹത്തിൻ്റെ അൽ മുഗനിയിൽ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ ചുരുക്കത്തിൽ ഈ വിഷയത്തിൽ നമുക്ക് പറയാനുള്ളത് ഈ വധുവിനാണ് ഏൽപ്പിക്കേണ്ടത്. അതോടൊപ്പം നമ്മൾ മനസ്സിലാക്കുക, വധു ഇഷ്ടപ്പെടുന്ന തൻ്റെ വലിയ വധുവിൻ്റെ പൂർണ്ണ സമ്മതത്തോടുകൂടെ വലിയന് ഈ നിക്കാഹിൻ്റെ വേളയിൽ ജനങ്ങളുടെ മധ്യത്തിൽ വെച്ച് കൊടുക്കാവുന്നതാണ്.
ഇതോടൊപ്പം ഇവിടെ വന്നിട്ടുള്ള ചോദ്യത്തിൻ്റെ മറ്റൊരു ഭാഗം, പലരും ഈ മഹർ ഇവിടെ സ്ത്രീകളുടെയൊക്കെ പൊതുജനങ്ങളുടെയൊക്കെ മധ്യത്തിൽ വെച്ച് ഭാര്യയുടെ കഴുത്തിൽ കെട്ടി കൊടുക്കുന്ന ഒരു സമ്പ്രദായം, അത് ശരിയാണോ എന്നുള്ളതാണ്. ആ വിഷയത്തിൽ നമുക്ക് പറയാനുള്ളത് ആ കാര്യത്തിലൊക്കെ കൂടുതൽ അച്ചടക്കം പാലിക്കുകയാണ് ഉത്തമം എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ ഒരു സ്ത്രീ നവവധു, അവളെ ഒരുപാട് അന്യരായ പുരുഷന്മാരും മറ്റൊക്കെ ഉള്ള ആളുകളുടെ മുമ്പിൽ അവളുടെ കഴുത്തും മാറുമൊക്കെ കാണിച്ച് അതിങ്ങനെ ഈ പിന്നെ മഹർ കെട്ടിക്കൊടുക്കുന്ന രംഗം, എന്നിട്ടത് ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്ത് സമൂഹ മാധ്യമങ്ങളിലൊക്കെ പ്രചരിപ്പിക്കുക. അപ്പോൾ അങ്ങനെയൊന്നും വേണ്ടതില്ല. അതേ അവസരത്തിൽ ഭർത്താവിന് എന്തു ചെയ്യാം, തൻ്റെ ഭാര്യയ്ക്ക് കൊടുക്കുന്ന മഹർ, ആ മഹർ എന്ന് പറയുന്നത് അത് നിർബന്ധമാണ് കേട്ടോ, ഒരു ഗിഫ്റ്റല്ല സംഭവം. അത് മനസ്സിലാക്കണം. വിശുദ്ധ ഖുർആൻ പറയുന്നത് അത് നിർബന്ധം, ഫറള് എന്നുള്ള നിലക്കാണ് പറയുന്നത്. അപ്പോൾ തീർച്ചയായും അത് അദ്ദേഹത്തിന് അവളുടെ കഴുത്തിൽ കെട്ടിക്കൊടുക്കാം, ഒരു വിരോധവുമില്ല. പക്ഷേ അത് ജനങ്ങളുടെ മനസ്സിൽ ആഭാസകരമായിട്ട് നിർവഹിച്ച് ആ രൂപത്തിൽ മുന്നോട്ട് പോകാതിരിക്കുക എന്നാണ് ഉണർത്തുവാനുള്ളത്. അല്ലാഹു അഅലം. വസല്ലല്ലാഹു വസല്ലമ അലാ നബീനാ മുഹമ്മദ്. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.